ഗുഡ് മോർണിംഗ് റിപ്പോർട്ടർ തുടരുകയാണ്. പത്തനംതിട്ട മുൻ DCC പ്രസിഡന്റ് ബാബു ജോർജ് ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസ് പാർട്ടി വിട്ട് CPM-ൽ ചേർന്നാലും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ UDF-ന്റെ വിജയം ഉറപ്പാണെന്ന വിലയിരുത്തലിൽ DCC നേതൃത്വം. അതേസമയം പത്തനംതിട്ട മണ്ഡലത്തിൽ UDF ഒരു കാരണവശാലും വിജയിക്കില്ലെന്ന് മുൻ DCC പ്രസിഡന്റ് ബാബു ജോർജ് റിപ്പോർട്ടറിനോട് വ്യക്തമാക്കി. കോൺഗ്രസ് വിട്ടുപോകുന്ന നേതാക്കൾക്കൊപ്പം അണികൾ ഇല്ലെന്നാണ് DCC നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. DCC KPCC നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്നാണ് പത്തനംതിട്ട മുൻ DCC പ്രസിഡന്റ് ബാബു ജോർജ് CPM-ലേക്ക് ചേരാൻ പോകുന്നത്. ഈ മാസം 16-ന് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനിൽ നിന്നും ബാബു ജോർജ് പാർട്ടി അംഗത്വം സ്വീകരിക്കും. ബാബു ജോർജിനോടൊപ്പം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സജി ചാക്കോയും കോൺഗ്രസ് വിട്ട് CPM-ൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബാബു ജോർജിനും സജി ചാക്കോയുടെമൊപ്പം അണികളില്ലെന്നും പാർട്ടി വിട്ടുപോകുന്നവർ കോൺഗ്രസിന് ഭീഷണിയല്ലെന്നുമാണ് DCC നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേസമയം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി UDF ഒരു കാരണവശാലും വിജയിക്കില്ലെന്ന് ബാബു ജോർജ് വ്യക്തമാക്കി. LDF സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തോടെ പത്തനംതിട്ടയിൽ വിജയിക്കുമെന്നും ബാബു ജോർജ് പറഞ്ഞു. ഒരു കാരണവശാലും പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി വിജയിക്കില്ല. ഈ പത്തനംതിട്ടയിലെ പൊതുസമൂഹം നിലവിലുള്ള MP ആന്റോ ആന്റണിയെ ഒരു വെറുക്കപ്പെട്ട മനുഷ്യനായി മാറ്റിയിരിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ഒരു വികസന പ്രവർത്തനം ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. LDF സ്ഥാനാർത്ഥി ഒരു സംശയം വേണ്ട, LDF സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തോടുകൂടി പത്തനംതിട്ട പാർലമെന്റിൽ വിജയിക്കും. ഒരു തർക്കവും വേണ്ട. 5 നിയമസഭാ മണ്ഡലവും ജില്ലാ പഞ്ചായത്തും ഒക്കെ കൈയടക്കാൻ കഴിഞ്ഞ CPM-ന് ഒരു സംശയവും വേണ്ട, ഈ പാർലമെന്റ് പത്തനംതിട്ട പാർലമെന്റ് തിരിച്ചുപിടിക്കാൻ കഴിയും. DCC നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് ബാബു ജോർജ് ഉൾപ്പെടെ 100ഓളം പേർ ജില്ലയിൽ കോൺഗ്രസ് പാർട്ടി വിട്ടുപോയിട്ടുണ്ട്. ബാബു ജോർജിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നതിലൂടെ കോൺഗ്രസിൽ ഭിന്നതകളുണ്ട് എന്നത് പ്രചരിപ്പിക്കാനാകുമെന്നാണ് CPIM നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഇക്കുറി ഏതുവിധേനയും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് CPIM നേതൃത്വം. റിപ്പോർട്ടർ, പത്തനംതിട്ട.